ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഹലോ ഗായ്സ്, വെൽക്കം ടു കൂർഗ് ട്രാവലർ. നമ്മൾ ഇന്ന് നാട്ടിൽ നിന്ന് ട്രിപ്പ് പോകുന്നത്. നല്ല മഴയുണ്ട്. നമ്മൊരു ബസ് സ്റ്റാൻഡിൽ നിന്നില്ലേ? ബസ് സ്റ്റാൻഡ് എവിടെ ബസ് സ്റ്റാൻഡ്? ഹുദിക്കേരിയിലുണ്ട് ഗൈസ്. ബസ് സ്റ്റാൻഡ് എത്താനായി. അല്ല, ഇനി എത്ര കിലോമീറ്റർ ഉണ്ടായിരുന്നു? ഒരു 8 കിലോമീറ്റർ ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഇവിടുന്ന് പുറപ്പെട്ടു ഗൈസ്. ഇനിയിപ്പോ 8 കിലോമീറ്റർ കൂടിയിട്ട് ടി എസ്റ്റേറ്റ് എത്താൻ. ബിർനാനി എത്തി. ബിർനാനി എത്തി. ബട്ട് റോഡ് തെറ്റിപ്പോയി കാണുന്നത്. അവിടുന്ന് നമ്മൾ റിട്ടേൺ അടിക്കുന്നുണ്ട്. റോഡെല്ലാം നോക്കിയാൽ നല്ല ഓഫ് റോഡ് ആയ പോലെ ആയി ഗൈസ്. ഓഫ് റോഡല്ല, റോഡ് തന്നെ. അല്ലേ, വണ്ടിക്കകത്തിനോട് നല്ലതായി. ഇവിടെ നോക്കിയ അവസ്ഥ ഫുള്ള് ചളി തെറിച്ചിട്ട്. അതിന്റെ വണ്ടി ഇതാ, ഓന്റെ വണ്ടി. നെക്സ്റ്റ് ലൊക്കേഷൻ എങ്ങനെയെന്ന്, എന്ത് സിറ്റുവേഷൻ എന്ന് പറയും. ഞങ്ങളെ മെയിൻ റൂംസിലേക്ക് പെർമിഷൻ കിട്ടീനി. ഇപ്പൊ പോവാ അല്ലേ, ചോദിച്ചിട്ട് വാങ്ങി. ഭയങ്കര വ്യൂ ആണ് അവിടെ അല്ലേ. നോക്കിയേക്കാം എന്ത് കഥയെന്ന്. നമ്മളെ ഗൈഡ് എന്ത് പറയുന്നത് അതുപോലെ. അങ്ങനെ വണ്ടിയിൽ തിരിക്കുന്നുണ്ട് ഇവിടുന്ന് ആ വ്യൂവിലേക്കായിട്ട്. ഇനി ഫുൾ ഓഫ് റോഡ് പോകുന്നത് ഗൈസ്. ഒന്നും പറയാനില്ല, നോക്കാം എങ്ങനെയുണ്ട്. ഇത്ര നേരം വന്നതും ഓഫ് റോഡ് തന്നെ. റോഡൊന്നും വാങ്ങണ്ടായിട്ട്. ഇത് വേറെ ലെവൽ ഓഫ് റോഡ്. പോകാനുള്ള പ്ലാനിലുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്കായിട്ട് നമ്മളെ ഗൈഡ് പറഞ്ഞ് ഇവിടെ ഒരു വ്യൂ ഉണ്ട് നല്ല, എന്തായാലും അത് നോക്കിയിട്ട് തന്നെ പോവാം. ആ സ്പോട്ടിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരാളോട് പെർമിഷൻ ചോദിക്കണം. അങ്ങനെ അതാ ഇവിടെ വന്നിനി പെർമിഷൻ ചോദിച്ച് കിട്ടി പോന്നു. സ്പോട്ടിലേക്ക് എത്താനായി 200 meters more.
അതോ കടിച്ചിരുവോ പറയാൻ കഴിയില്ല. നെക്കിക്ക് കടിച്ചിരുവോ? ചെക്കന് ബാസി വീണ് അല്ലേ? പാവ ചെക്കൻ വീണ്, സൂപ്പറായിട്ട് വീണ് മാത്രം. നല്ല വ്യൂ ഉണ്ടായി. മഴ ആയതുകൊണ്ട് ഫുള്ള് മഞ്ഞ് വന്നിട്ട് ഒന്നും കാണുന്നില്ല അല്ലേ? ബട്ട് ഡിയോ എടുത്തിട്ട് വന്നിട്ട് കുടുങ്ങി കേട്ടാ. ഓഫ് റോഡില് ഫുള്ള് അടിയെല്ലാം തട്ടിട്ട് ഒന്നും പറയണ്ട. ഇനി റിട്ടേൺ മൊട്ടെല്ലാം കേറാനുണ്ട് കൊറേ അല്ലെ? കുന്ന് കയറാനുണ്ട്. ഡബിൾ ലെവൽ ഓനെ മറ്റേല് കയറ്റ്, മറ്റേ വണ്ടിയില്. എടുത്തിട്ട് ഫുള്ള് പൊട്ട്, ഒന്നും പറയാനില്ല. ഫ്രണ്ടിലേക്ക് മൂവേ ആവുന്നില്ല വണ്ടി. ഇല്ല മെല്ലെ പോ. NS അനങ്ങുന്നില്ല. പോട്ട് അങ്ങനെ പോട്ട് റൈറ്റ്. ഇതൊരു പ്രൈവറ്റ് ജാഗ. പ്രൈവറ്റ് മീൻസ് ഒരാളെ മുതലാളിൻ്റെ. അങ്ങനെ ഇവിടത്തേക്ക് പെർമിഷൻ ഒന്നുമില്ല വരാൻ. നമ്മളെ ഗൈഡിൻ്റെ ഇൻഫ്ലുവൻസോടെ ഇങ്ങോട്ടെത്തി. മതിയാക്കിറ യൂറോപ്പിലേക്ക് ഫോട്ടോഷൂട്ട് തുടങ്ങി. വണ്ടിക്കിനകത്ത് വണ്ടി സർക്കസല്ലേ യോനി. ഒന്നും പറയാനില്ല അല്ലേ? ലാസ്റ്റ് മയക്കന്നെ റൈഡ് തുടങ്ങി. മഴക്കാലത്ത് എടുക്കും പോയില്ല അല്ലേ? ഒരുത്തന്നെ തൊപ്പി വീണു പോയി. അങ്ങനെ തൊപ്പി എടുക്കാൻ പോയി. അവന് കിട്ടിയാ തൊപ്പി കിട്ടിയാ? ഞാൻ പറഞ്ഞല്ലേ ആടെ വീണിന്ന്. എല്ലാം പോയി, എല്ലാം ചണ്ടയായി. ബസ് ഫൈനലി ടീ എസ്റ്റേറ്റ് എത്തി. അടിപൊളി വ്യൂ. ചെക്കന്മാരെ പൈസ എല്ലാം കീറി മഴ നന്നിട്ട്. ആരെങ്കിലും പൈസ ഉണ്ടടാ? നന്നിട്ടില്ലേ ഇത്? പൈസ ഉണ്ട്. അയ്യോ കോഡ് റംസ് ഒറ്റക്ക് തിന്നല്ല. എൻ്റെ ഒന്നുമില്ല. എൻ്റെ ചോക്ലേറ്റ് ഉള്ളൂ. ഓ ചിക്കനിലൊക്കെ കൊറേ ആള് വിളിച്ചിട്ടില്ലേ ഫോണല്ലോ. അങ്ങനെ റൈഡ് എണ്ടായി. എല്ലാരും ചണ്ടയായി പൊരക്കത്തി. ഇവിടുന്ന് എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് ഓരോരോ പേർക്ക്.
മതിയായില്ല റംസ ദുബൈന്ന് വന്നിട്ട് നല്ല അടിപൊളി ട്രിപ്പായി ഓഫ് റോഡ് ട്രിപ്പ്. ഓക്കെ ഗായ്സ്, അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ.